Hi friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റ് നിങ്ങൾ കണ്ടാണ്. നമ്മൾ മഞ്ഞ കളർ പിടിച്ചിരിക്കുന്നത്. ഒരുപാട് വർഷം പഴക്കമുള്ള ഏകദേശം ഒരു 10-14 വർഷത്തോളം ഈ ഒരു ഹെഡ്ലൈറ്റ്. അത് കുറച്ച് മാറിയിട്ടുള്ള അപ്പുറത്തെ സൈഡിലെ. അപ്പം ഇതാണ് കുറെ മഞ്ഞ കളറൊക്കെ കയറി അടഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഞാൻ വിചാരിച്ചാൽ ഇതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാവുന്നത്. ഇന്നത്തെ കോട്ടിങ്ങും എല്ലാം പയ്യെ ഇളകി വരുന്നുണ്ട്, കാരണം ഇത്ര പഴക്കമുള്ളതുകൊണ്ട്. ഈ സൈഡിൽ അത്രയും കുഴപ്പമില്ല. ഇത് കുറച്ചുകൂടെ ഇടയ്ക്ക് മാറി വെച്ചിരുന്നു. പക്ഷെ എങ്കിലും കുറെ സ്ക്രാച്ച് ഉണ്ട്. അത് പട്ടി ഉണ്ടല്ലോ, പട്ടി കയറി മാന്തിയതായിരുന്നു. ഇടയ്ക്ക് ഒരു നമ്മുടെ മാമന്റെ വീട്ടിൽ വണ്ടി കൊണ്ടിട്ട് ഇവിടെ എല്ലാം പട്ടി കയറി മാന്തി, അങ്ങനെ വന്ന സ്ക്രാച്ച്. അപ്പൊ നമ്മൾ ഈ സൈഡിലെ ഈ ഒരു ഹെഡ്ലൈറ്റ് ഒന്ന് വൃത്തിയാക്കാൻ പോവാ. അപ്പൊ നമുക്ക് കറക്റ്റ് വൃത്തിയാക്കുന്ന എങ്ങനെ ഒന്ന് കണ്ടാലോ. നമ്മളിപ്പോ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് ഒരു 2000-ന്റെ പേപ്പർ വെച്ചിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പിടിച്ചൊന്ന് വൃത്തിയാക്കും. പിന്നെ ഇതിന്റെ ഈ നിങ്ങൾ കണ്ടു കാണും, ഇവിടെ ഈ ഭാഗം കണ്ടു കാണും, ഈ ഒരു ഭാഗം കണ്ടോ, ഇത് ഇളകി പൊരിഞ്ഞിളകിയിരിക്കുന്നത്. അതുകൊണ്ട് എത്രത്തോളം ഇത് വിജയിക്കുമെന്നുള്ള കാര്യം കറക്റ്റ് പറയാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ചെയ്തു നോക്കാം. കാരണം പ്ലാസ്റ്റിക്കിന്റെ ചെറിയൊരു കോട്ടിംഗ് ഉണ്ട് ഇതിനകത്ത്, അത് പയ്യെ ഇളകി പോകുന്നുണ്ട്. എങ്കിലും നമുക്ക് ചെയ്തു നോക്കാം. അപ്പൊ നമ്മൾ ഈ 2000-ന്റെ പേപ്പറാണ് ഇതിനകത്ത് യൂസ് ചെയ്ത്. 2000-ന്റെ പേപ്പർ ഇട്ട് ഇതെല്ലാം ഒന്ന് പയ്യെ വെള്ളം ഒഴിച്ച് വൃത്തിയാക്കി കൊടുക്കണം. നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മളിത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ എങ്ങനെ ചെയ്യാമെന്നാണ് പറയുന്നത്. ലോ ബഡ്ജറ്റിൽ എങ്ങനെ ചെയ്യാം. നമ്മളിങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പയ്യെ നമ്മളിപ്പോൾ ഇങ്ങനെ ഉരച്ചോണ്ടിരിക്കുന്നതിനോട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം ചിലപ്പോൾ ഇല്ലെങ്കിൽ സ്ക്രാച്ച് ചിലപ്പം വീഴാം, പറയാൻ പറ്റത്തില്ല. നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പയ്യെ ഇങ്ങനെ അപ്പൊ തന്നെ ചെറിയൊരു മാറ്റം നിങ്ങൾ കണ്ടു കാണും. നേരത്തെ തന്നെക്കാളും ചെറിയൊരു മാറ്റം. അപ്പൊ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പേപ്പർ ഇട്ട് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ ചെറിയ ചേഞ്ച് കാണാൻ കഴിയും. കാരണം നേരത്തെ നല്ല മഞ്ഞ കളറായിരുന്നു, ഇപ്പൊ അതിനകത്ത് വ്യത്യാസം വന്നിട്ടുണ്ട്. വേണ്ട, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, അപ്പൊ ഇനി നമ്മളിത് തുടച്ചിട്ട് നമ്മൾ കുറച്ച് റബ്ബിംഗ് പേസ്റ്റ് ഇട്ടിന് മേളിൽ റബ്ബിംഗ് പേസ്റ്റ് ഇട്ടിട്ട് അതും കൂടെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ആ കറക്റ്റ് ഒരു പെർഫെക്ഷൻ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മള് പേപ്പറൊക്കെ ഇട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഈ കോട്ടൺ പേസ്റ്റ് കൊണ്ട് ഇതൊന്ന് തുടച്ചെടുക്കണം. നേരത്തെ നമ്മൾ കണ്ടതിനേക്കാളും കുറച്ചൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. മഞ്ഞൊക്കെ കുറെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുക്കാം. തുടച്ചിടത്തുള്ള വെള്ളം നനവ് മൊത്തം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് റബ്ബിംഗ് പേസ്റ്റ് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കോട്ടൺ പേസ്റ്റ് ഇട്ട് പിടിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോഴേ നമുക്ക് കറക്റ്റ് ഫിനിഷിംഗ് കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മള് ഇന്നത്തെ വെള്ളമയം എല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട് കുറച്ച് റബ്ബിംഗ് പേസ്റ്റ് ആഡ് ചെയ്യണം. നമ്മൾ ഈ റബ്ബിംഗ് പേസ്റ്റ് ഇതിനകത്ത് തേച്ച് ഒന്ന് പിടിപ്പിക്കണം. കുറച്ച് റബ്ബിംഗ് പേസ്റ്റ് എടുത്തിട്ട് റബ്ബിംഗ് പേസ്റ്റ് അത്യാവശ്യം ഹെഡ്ലൈറ്റിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്ന രീതിയിൽ ഒന്ന് നമ്മൾ തുടച്ചു വെച്ച് കൊടുക്കണം. എന്നിട്ടൊരു 10-20 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണങ്ങാൻ വെക്കണം. ഇപ്പോൾ ഏകദേശം ഒരു 10-20 സെക്കൻഡിൽ കൂടെ നമ്മളിത് റബ്ബിംഗ് പേസ്റ്റ് ഇതിനകത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് തുടച്ച് അപ്പൊ നമ്മൾ ഇതിനകത്ത് തേച്ച് വെച്ചിരുന്ന റബ്ബിംഗ് പേസ്റ്റ് ഫുള്ള് ഗ്ലാസിനകത്ത് നമ്മൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനുശേഷം നമുക്ക് ഇനി ഒരു നല്ല കുറച്ച് വേസ്റ്റ് എടുത്തിട്ട് ഒന്നുകൂടെ ഇതിന്റെ മേളിൽ കൂടെ ഒന്നും കൂടെ ഒന്ന് നമുക്ക് തുടച്ചെടുക്കാം. അപ്പൊ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിനകത്ത് വന്നിട്ടുള്ള ഒരു ചേഞ്ച്. പിന്നെ കുറച്ച് മഞ്ഞ തോന്നുന്നത് ഇതിനകത്തെ ആ റിഫ്ലക്ടറിനകത്തുള്ള ഒരു കളറാണ് നമുക്ക് ഇവിടെ റിഫ്ലക്ട് ചെയ്ത് തോന്നുന്നത്. പിന്നെ അത് ഓൾറെഡി കുറച്ച് സ്ക്രാച്ച് ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു, അതാണ് ഈ കാണുന്നതൊക്കെ. എങ്കിലും നേരത്തെ ഉള്ളതിനേക്കാളും നല്ലൊരു ചേഞ്ച് ഇപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് മനസ്സിലാവും. ഈ ഫോണിനകത്ത് എത്രത്തോളം എടുത്തറിയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല, എങ്കിലും നല്ലൊരു രീതിയിലുള്ള ചേഞ്ചാണ് വന്നിട്ടുള്ളത്. നമ്മൾ അപ്പുറത്തെ ഹെഡ്ലൈറ്റ് ഇതേ കൂട്ടി ചെയ്യും, പക്ഷേ ഈ ഒരു ഹെഡ്ലൈറ്റിന്റെ വീഡിയോ മാത്രമാണ് നമ്മൾ ഇടുന്നത്. അപ്പം പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മുടെ ഹെഡ്ലൈറ്റ് വൃത്തിയായിട്ടുണ്ട്. മഞ്ഞ കളറെല്ലാം മാറി നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. എത്രത്തോളം ആ ക്യാമറയ്ക്കകത്ത് അറിയുന്നുണ്ടെന്നുള്ള കാര്യം അറിയത്തില്ലെങ്കിലും നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. 0 ബഡ്ജറ്റിലാണ് നമ്മൾ ഇത് ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റബ്ബിംഗ് പേസ്റ്റും 2000-ന്റെ പേപ്പറും കാര്യങ്ങളെല്ലാം RC എന്ന് പറയുന്ന ഒരു പെയിന്റിംഗ് വർക്ക്ഷോപ്പ് ഉണ്ട് നമ്മുടെ വീടിനടുത്ത്. രഞ്ജിത്ത് എന്ന് പറയുന്ന അദ്ദേഹത്തിന്. അപ്പൊ നമ്മുടെ സുഹൃത്ത് അവിടെ നിന്നാണ് നമുക്ക് ഇതെല്ലാം ഫ്രീ ആയിട്ട് തന്നത്.
അപ്പോൾ നമ്മൾ അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും പരിചയത്തിൽ ഇങ്ങനെ പെയിന്റിംഗ് വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് റബ്ബിംഗ് പേസ്റ്റ് മതി, അതുപോലെ തന്നെ ഒരു 2000 ഒരു ചെറിയ പീസ് പേപ്പർ മതി, വാങ്ങിച്ച് അവർ തരുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കും 0 ബഡ്ജറ്റിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം സിമ്പിൾ ആയിട്ടാണ് നമ്മളിത് ചെയ്തത്. നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിലെ വണ്ടിയുടെ ഒക്കെ ഗ്ലാസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അതുപോലെ RCയുടെ കാര്യം പറഞ്ഞത്, നല്ല രീതിയിൽ പെയിന്റ് അടിക്കുന്ന ഒരു വർക്ക്ഷോപ്പ് തന്നെയാണ് അവിടുത്തെ വീഡിയോ നമുക്ക് ഒരെണ്ണം ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കൊല്ലത്ത് ജയപ്രകാശ് ഏട്ടൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കൈ കൊണ്ട് ടാങ്ക് വരയ്ക്കുന്നത്. അതിനകത്ത് ഒരുപാട് കമന്റ്സ് RCയെ കുറിച്ച് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുങ്ങിയ ചെലവിൽ നല്ല രീതിയിൽ പെയിന്റ് അടിക്കുന്ന ഒരു വർക്ക്ഷോപ്പ് തന്നെയാണ്. അതിന്റെ വീഡിയോ നമുക്ക് നെക്സ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. എന്തെങ്കിലും ചേഞ്ചസ് കാര്യങ്ങളൊക്കെ വരുത്തേണ്ടി ഉണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. പിന്നീട് നമ്മുടെ ഈ വീഡിയോ ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുക, അതായത് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.